Hi guys, Assalamualaikum. Welcome back to my channel Hibu's World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസിയാണ് ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയ ശേഷം കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ചുക്ക എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെ വേണമെന്ന് നോക്കാം. 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതി. പിന്നെ കുറച്ച് വേപ്പില വേണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ വേണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് വേണം. കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് 2 ടീസ്പൂൺ, കുറച്ച് കളറിനൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട് 1/2 ടീസ്പൂൺ. പിന്നെ 1/2 കപ്പ് കോക്കനട്ട് ഓയിൽ കൂടെ വേണം. കോക്കനട്ട് ഓയിൽ നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ സവാള നമുക്ക് പ്ലേറ്റിൽ നിന്ന് ചട്ടിയിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചട്ടിയിലോട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതൊന്ന് പൊരിച്ചെടുക്കാം. നന്നായിട്ട് കരി ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചിക്കനിലിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇഞ്ചിയിലും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കറി ലീവ്സ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ പൊരിച്ചു വെച്ചിട്ടുള്ള ആ സവാളൊക്കെ നമുക്കൊന്ന് നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സവാള പൊരിക്കാൻ യൂസ് ചെയ്ത എണ്ണ വെച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല പിടിക്കാത്തോടത്തെല്ലാം മസാല എത്തിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ചുക്കയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ നന്നായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് തുറന്നപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ട് നമ്മുടെ ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഇത് കുറച്ച് നേരം അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി വീണ്ടും അടച്ച് വെക്കുക. ഇപ്പം നമ്മുടെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് റൊട്ടിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.